പാർട്ടി എന്ന് വെച്ചാ വയറ് നിറച്ച ആഹാരം, കേക്ക്, പേസ്ട്രീസ്, എന്റെ അമ്മേ അമ്മേ, ഹാപ്പി ബർത്ത്ഡേ. നിർത്ത് മോട്ടോ നിർത്ത്, ആരുടെ ബർത്ത്ഡേ എന്ന് അറിഞ്ഞാലല്ലേ കാര്യമുള്ളൂ. ആദ്യം നമുക്ക് ഈ ജോൺ അങ്കിൾ ആരാണെന്നുള്ള കാര്യം അന്വേഷിക്കാം. വരൂ, നമുക്ക് പോയി നോക്കാം. ഞാൻ നിനക്ക് 2 മാസത്തെ ട്രെയിനിങ് തന്നു കഴിഞ്ഞു, നീ എല്ലാം പഠിച്ചെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പഠിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു, ഇനി പഠിപ്പിക്കാനുള്ളതാണ്. ആ മോട്ടോ ബത്തലൂന്റെ ഇനി ഒരു പാഠം പഠിപ്പിക്കാനുള്ള സമയമായിരിക്കുന്നു. കൊള്ളാം ബോസ്, കൊള്ളാം, എന്ത് നല്ല കവിതയാ. ഒരു കാര്യം ശ്രദ്ധിക്കണം, അവരെ രണ്ടിനെയും ഇവിടെ കുറച്ചു നേരം പിടിച്ചിരുത്തണം. അങ്ങനെ നമുക്ക് അവരെ നായ്ക്കളാക്കി മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് അവരെ ഇവിടെ കെട്ടിയിടാം. ഒന്നാലോചിച്ച് നോക്ക്, ബോട്ടും പത്തലും ഡോഗുകളായി എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഡെയിലി പിന്നെ അവർക്ക് എല്ലാം തിന്നാ കൊടുക്കുന്നതും. ഓക്കേ, ഓൾ ദി ബെസ്റ്റ്. വന്നാലും വന്നാലും മിസ്റ്റർ മോട്ടു പത്ലു, ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ വിശിഷ്ടാതിഥികളാണ്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് കേക്ക് കഴിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അതിഥികളാണ്. ഇരിക്കെ, കസേരകൾ കുറെ നേരമായിട്ട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇത് ജോൺ ആണെന്നാ തോന്നുന്നേ. എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. വീട്ടിൽ പോവാം, ആദ്യം കേക്ക് കഴിച്ചിട്ട് പിന്നീട് ആലോചിക്കാം ഇവൻ ആരാന്ന്. പറ, എന്തിനാ നീ ഇങ്ങനെ വേഷം മാറിയത്? എന്തിനായിരുന്നു ഈ വേഷങ്ങളൊക്കെ? വേഗം പറഞ്ഞോ, അല്ലെങ്കിൽ നിന്നെ ഞങ്ങളെ ഇടിച്ചിടിച്ച് പീസ് പീസാക്കി പാർസൽ ചെയ്യും. ഞാനെല്ലാം പറയാം, ഇതൊക്കെ എന്താണെന്ന്. വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇല്ല, ഞങ്ങൾ ഇവിടെ ഇരിക്കില്ല. ആദ്യം നീ ഇരിക്കേ. വേണ്ട, ആദ്യം നിങ്ങൾ ഇരിക്ക്, നിങ്ങളല്ലേ അതിഥികള്. ആദ്യം നീ, നീ, നീയാണ്. ഓക്കേ ഓക്കേ ഓക്കേ, നമുക്ക് മ്യൂസിക്കൽ ചെയർ വെച്ച് തീരുമാനിക്കാം. ആദ്യം ആരിരിക്കുന്നു? നമ്പർ 1, നീ മ്യൂസിക് ഓൺ ചെയ്യൂ. ഓക്കേ ബോസ്. ഞങ്ങളുടെ ബോസ് ജയിച്ചു, ഞങ്ങളുടെ ബോസ് ജയിച്ചു, ഞങ്ങളുടെ ബോസ് ഒരിക്കലും തോൽക്കുകയില്ല. തീർന്നിട്ടില്ല. പ്ലാൻ എ ഫെയിൽ ആയല്ലേതാ, പ്ലാൻ ബി ഉണ്ടല്ലോ. പത്തലു, ജീവൻ വേണേൽ ഓടിക്കോ. ഞാൻ ഓടിക്കൊണ്ടിരിക്ക, നീയും വേഗം ഓടിക്കോ. നിങ്ങൾ എവിടെ പോയാലും ഈ ജോൺ പുറകെ തന്നെ ഉണ്ടാവും. ഇനിയും വെടിവെക്ക, ഫ്രീസിംഗ് കണ്ണുണ്ട്. ഞാൻ തയ്യാറാണ്. ഇന്ന് ഞാൻ എന്ത് പ്രശ്നത്തെ നേരിടാൻ തയ്യാറാണ്. 1 മാസം ഞാൻ ട്രെയിനിങ്ങിന് പോയിരുന്നു. ഇപ്പൊ കണ്ടോ ഈ ജോണിന്റെ കളി കണ്ടോ. ഐഡിയ, നിന്റെ ആ കൈ ഒന്ന് വെച്ചേക്ക് വേഗം. സോറി സോറി, ഞാനത് മറന്നിരിക്കുകയായിരുന്നു. എന്നെ ഓർമ്മിപ്പിച്ചതിന് നന്ദി. നമ്പർ 2, പ്ലാൻ ബി, പെട്ടെന്ന് പ്ലാൻ ബി.
പത്തലു ഓടിക്കോ, ഇത് തീനേക്കാൾ ചൂടുള്ള വേറെന്തു ആണെന്ന് തോന്നുന്നത്. അവര് എത്ര നല്ലവരാ, നമ്മുടെ ഡയറക്ഷനിലേക്ക് ഫാൻ തിരിച്ചു വെച്ചു. കാറ്റു കൊണ്ടാട്ടെ ബോസ്, കാറ്റു കൊണ്ടാട്ടെ. കാറ്റൊക്കെ പിന്നെ കൊള്ളാം, ആദ്യം നമുക്ക് അവന്മാരുടെ കാറ്റ് അയച്ചു വിടാം. ബോസ്, ഇതെന്തോ ഇങ്ങോട്ട് തിരിച്ചു വരികയാണല്ലോ, നമുക്ക് ഓടി രക്ഷപ്പെടാം. മോട്ടു, വേഗം പുറത്തേക്ക് പോകാനുള്ള എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേ. നിനക്കെന്താ ഇത്ര ധൃതി? ആദ്യം കേക്ക് കഴിക്കണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് പിന്നെ നമുക്ക് പുറത്തു പോകാനുള്ള വഴി അന്വേഷിക്കാം. ഇവിടെ ജീവൻ വെച്ചുള്ള കളിയാ, അപ്പോഴും നിനക്ക് കേക്ക് തിന്നേണ്ട ചിന്തയാണോ? നിന്നെ പോലെ ആക്രാന്തം പിടിച്ച ഒരാളെ എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. കൊള്ളാം ബോസ്, കൊള്ളാം. എന്ത് നല്ല കവിതയാ. ഇട കവിതയ്ക്കുണ്ടായവന് കവിതയുടെ കാര്യമൊക്കെ വിട്ട് ആ മോട്ടൂനെ പത്തലൂനെ പിടിക്കാൻ നോക്ക്. എന്തൊക്കെയാ നീ ചെയ്യുന്നേ? പത്തലു ഇത്രയും ദൂരം വന്നിട്ട് കേക്ക് കഴിക്കാതെ ഞാൻ ഇങ്ങോട്ടും വരാൻ പോകുന്നില്ല. അതെ ജോൺ തട്ടോണേ, നിങ്ങളുടെ ആൾക്കാർ ഞങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് വരെ ഒരു നേരം പോക്കിന് ഇവിടെ നിന്ന് ഈ കേക്ക് കഴിച്ചോട്ടെ. അതിനിപ്പോ എന്താ ഇത് എടുത്തോളൂ. ഇവനെ പിടിക്ക്. നമ്പർ വൺ, നമ്പർ ടു, വേഗം വാ, ഒന്ന് വേഗം വാടേ, ഇവനെ പിടിക്ക്, വേഗം വേഗം. ബോസ്, മോട്ടും പത്തലും എവിടെ പോയിരിക്കയാ? ഇവിടെ എവിടെയാ ഉണ്ട്? കറക്റ്റ് അറിയില്ല, എവിടെയാണെന്ന് അന്വേഷിക്കേ, അന്വേഷിക്കോ. വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞോടെ പത്തലും നിനക്ക്? നീ തന്നെ ആലോചിക്കൂ. ഐഡിയ ബോസേ, ബോസേ, നിങ്ങൾ ക്ഷീണിച്ചു എന്നാ തോന്നുന്നേ. നിങ്ങൾ അവിടെ ഇരിക്കൂ, ഞങ്ങള് പോയി മോട്ടു പത്തലൂനെ അന്വേഷിച്ചിട്ട് വരാം. ഓക്കേ ഓക്കേ, പെട്ടെന്ന് ചെയ്യ, പെട്ടെന്ന്. ഈ ഭീകര ജീവി ഏതാണ്? ഈ സുന്ദരമായ മുഖം നിന്റെ തന്നെയാണ് ജോൺ. മറ്റുള്ളവർക്ക് വേണ്ടി കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് നിനക്ക് അറിഞ്ഞൂടെ ജോണേ? നമ്പർ വൺ, നമ്പർ ടു, ഇവരെ പിടിക്കും. പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പറയൂ, അതൊക്കെ പോയി എടുക്ക. കൊള്ളാം. ഈ ജോൺ ആയിരിക്കും ഡോൺ, ജൂൺ തന്നെ ആയിരിക്കും ഡാൺ. ആ കസേരയ്ക്ക് ചെയ്യാൻ പറ്റാഞ്ഞത് ഈ മിസൈല് ചെയ്തിരിക്കും. ഇന്ന് മുതൽ നിങ്ങൾ എന്റെ പെറ്റ് ഡോഗായി മാറിയിരിക്കും. ഓടിക്കോ മോട്ടു, ഓടിക്കോ. കോട്ടത്തില് നമ്മളെ ആർക്കും തോൽപ്പിക്കാനാവില്ല. ചേട്ടാ ചേട്ടാ, സ്കേറ്റ് ബോർഡ് ഉണ്ടെങ്കിൽ ഒന്ന് തരുമോ? നിനക്കൊന്നും വിവരമില്ലേടേ, നീയൊക്കെ ആരോട് ചോദിച്ചിട്ടാ കൊടുത്തത്? മോട്ടു, വേഗം എന്തെങ്കിലും ചെയ്യേ. ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? ഐഡിയ ജം. ഞാനാകെ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു കുട്ടിയാണ്, എനിക്ക് ഡോഗ് ആകാൻ ആഗ്രഹമില്ല.
ബൈ ബൈ ജോൺ, നിന്നെ നോക്കുന്ന ജോലി അമ്മ രണ്ടുപേരും നല്ല വൃത്തിക്ക് ചെയ്തോളുന്നേ. ബൈ ബൈ, ടേക്ക് കെയർ. പൊളിക്കടുത്തല്ലോ ഡോക്ടർ ചാട്ടക്കാ, നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഒന്ന് വിശ്രമിക്കണം കേട്ടോ. എപ്പ നോക്കിയാലും ജോലി ചെയ്യണല്ലോ. ഞാൻ വിശ്രമിക്കാനുള്ള ഒരു മിഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാ. ഈ ബോക്സിനകത്ത് കിടക്കുന്നവരെ കുറച്ച് സെക്കൻഡിനകം ഗാഢനിദ്രയിലാവും. എണീക്കുമ്പോ വളരെ ഫ്രഷ് ആയി തോന്നും. എന്താ പറഞ്ഞേ, ഒരാളെ ഗാഢനിദ്രയിൽ എത്തിക്കുന്ന മെഷീനോ? സത്യമാണോ നിങ്ങൾ പറയുന്നത്? എനിക്കിപ്പോ ഒരു ഗാഢനിദ്ര വളരെ അത്യാവശ്യം. രാത്രികാലങ്ങളിലൊന്നും എനിക്ക് ഉറക്കമേ വരാറില്ല. ഇപ്പോഴും സമൂസ കഴിക്കുന്ന ചിന്ത മാത്രമേ ഉള്ളൂ. ഓയ് മോട്ടു, എന്റെ പ്രിയപ്പെട്ട ചങ്കേ, എന്റെ ബ്രോ, നീ നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ. വാ വാ മോട്ടു, അതൊന്നും വേണ്ട. ഡോക്ടർ ജഡ്കയുടെ മെഷീൻ ഒന്നും ഇതുവരെ ശരിക്കും പ്രവർത്തിച്ച ചരിത്രമില്ല. എന്റെ മിഷന്റെ ശക്തി കണ്ടല്ലേ, ഇവൻ കിടന്നപ്പോഴേ ഉറങ്ങിപ്പോയി. സ്വപ്നമല്ലോ കാണാൻ പറ്റൂ. ഓയ് മോട്ടു, നീ ഒന്ന് കിടന്നുറങ്ങ്, എന്നാലല്ലേ സ്വപ്നം കാണാൻ പറ്റൂ. കണ്ടില്ലേ 10 സെക്കൻഡിനൊക്കെ ഉറങ്ങിപ്പോയത്. എന്റെ വലിയേട്ടാ, ഈ സ്വപ്നത്തിൽ സമൂസകൾ വരുന്നത് പോലെയുള്ള വല്ല മെഷീനും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഓയ് മോട്ടു, നീ ഒന്ന് മിണ്ടാത്ത കിടക്ക്, അല്ലാതെ എങ്ങനെ ഉറക്കം വരിക? ഇനി ഇവൻ ഉറങ്ങിക്കോളും, ഞാൻ പവർ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഈ പരീക്ഷണം പൂർത്തിയായാൽ ഞാനൊരു കോടീശ്വരനായി മാറും. ഓയ് ബല്ലേ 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 ബല്ലേ. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ബോട്ടു ഇനി ഉണരാൻ പാടില്ല. ഇവനെ ഉടനെ തന്നെ ഞാൻ ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തിക്കും. കൊള്ളാം ബോസ്, കൊള്ളാം. എന്ത് നല്ല കവിതയാ, അതിനെ പറ്റൂ. നല്ല കവിതയാ ബോസ്. ദാ നോക്ക്, ജോൺ മോട്ടുവിനെ കട്ടോണ്ട് പോകുന്നു. വല്ലാണ്ട് വിശക്കുന്നു, ആരെങ്കിലും സമൂസകൾ തരുമോ? നല്ല ചൂടുള്ള സമൂസ. അതിനെന്താ, ഉടനെ തന്നെ സമോസ കൊണ്ടുവരാമല്ലോ. ബോസിന്റെ നിന്നും കാശ് വാങ്ങിയിട്ട് വരാം. കിടങ്ങില്ലാത്ത സമൂസയുമില്ല, ബാവില്ലാത്ത ദോശയുമില്ല. എന്താ ഈ കാണിക്കുന്നത്? ഇത് ബോസിന്റെ ശബ്ദമാണല്ലോ, എവിടുന്നാ വരുന്നത്? നമുക്ക് നോക്കാം, മോട്ടു ഒന്ന് മാറിക്കേ. കാലെടുക്ക്, അല്ലെങ്കിൽ നിനക്ക് ജീവിതകാലം ഒരിക്കലും ചൂടാൻ പറ്റത്തില്ലോ. നിങ്ങൾ രണ്ടുപേർക്കും വയറ് നിറച്ച് കഴിക്കാനല്ലാതെ പണിയോ അറിയത്തില്ല. കൊള്ളാം ബോസ്, കൊള്ളാം. എന്ത് നല്ല കവിതയാ, സമ്മതിച്ചിരിക്കും. കവിതയുടെ കാര്യമൊക്കെ വിട്ട് ഈ ബോട്ടൂരെ കൊണ്ട് പോവാൻ നോക്ക്. ഇവന്റെ കാലയിൽ വല്ല ടയർ ഫിറ്റ് ചെയ്യാൻ നോക്കണേ. ഓക്കെ ബോസ്. ചേട്ടാ ഇതാ വന്നു.
സമൂസ സമൂസ വിശക്കുന്നല്ലോ സമൂസ സമൂസ ബോസ്, സമോസ ഇനിയും വേണ്ടി വരുമെന്നാ തോന്നുന്നത്. പത്ത് രൂപയേ വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ വരാം. എന്താ ഉടലോടെ സ്വർഗത്തിലെത്തിക്കും. ബോസ്, ഈ സമോസ ആർക്ക് കൊടുക്കാനാ? സമോസ അവിടെ കാര്യം വെച്ചിട്ട് താഴെ പോത്ത് ബോട്ടൂരെ പിടിക്കാൻ നോക്കടാ. സ്റ്റോപ്പ് ഇൻ ദ നെയിം ഓഫ് ലോ. ഇന്ത്യൻ നിയമമാണ് സത്യം. മര്യാദയ്ക്ക് അവിടെ നിൽക്ക്. എന്റെ നടു ഒടിഞ്ഞല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ മീതെ തന്നെ വന്ന് ലാൻഡ് ചെയ്യണല്ലേ. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വന്നേക്ക്. Huh?
ഉറക്കത്തിനും നിനക്ക് ഈ സമോസ ഉപേക്ഷിക്കാൻ പറ്റില്ലേ? ഇല്ല, ഞാൻ നിനക്ക് സമോസ തരില്ല. ഇതെന്ത് പരിപാടിയായത്? കണ്ണടച്ചിട്ടും സമോസ തിന്നണമെന്നോ? അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കാണ്, അവനെ വെറുതെ ഉണർത്തരുത്. സമോസ കൊടുത്തുകൊണ്ടേ ഇരിക്ക. അല്ലെങ്കിൽ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നാ പിന്നെ അവൻ ചെയ്യുന്നതൊക്കെ ദുഷ്പ്രവൃത്തികളായിരിക്കും. അങ്ങനെയോ? ഓഹോ, ഇതെന്ത് പുതിയ നാടകമാ! അയ്യോ, ഇനിയും എത്ര തിന്ന് മുടിക്കും? എന്റെ കട മുഴുവൻ കാലിയാക്കി കളഞ്ഞോടെ. രാവിലെ തുടങ്ങിയ തീറ്റിയ ഇനിയും നിനക്ക് മതിരായില്ലേടെ? ദൈവത്തെ ഓർത്തുനിന്ന് എഴുന്നേക്കാമോടെ ഇവിടുന്നു. അവൻ ഇപ്പോഴൊന്നും ഉണരില്ല. ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഉണരുള്ളൂ. എന്ത്?